പാറൂസ് ടീ സ്പിറ്റ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത സഞ്ജയ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് തുമ്മൽ, പനി, ജലദോഷം ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അത് നമ്മുടെ ഇംപ്ലാന്റേഷനെയും ഓവുലേഷനെയും ഒക്കെ ബാധിക്കുമോ? ഇനിയിപ്പോൾ നമ്മൾ ഇംപ്ലാന്റേഷൻ സമയത്താണ് നമുക്ക് ഈ പനിയും ചുമയും തുമ്മലും ഒക്കെ നിൽക്കാണ്ടുള്ളതെങ്കിൽ അത് നമ്മുടെ ഇംപ്ലാന്റേഷൻ തടസ്സപ്പെടാനായിട്ടും ഫെയിൽ ആവാനായിട്ടും സാധ്യതയുണ്ടോ മുതലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുക. നമ്മളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പ്രഗ്നൻസി കിട്ടാതെ വിഷമിക്കുന്ന ഓരോരുത്തർക്കും പ്രഗ്നൻസി എത്രയും വേഗം കിട്ടട്ടെ, ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസി ആയിരിക്കട്ടെ, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ബേബി ജനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. എന്തുകൊണ്ടാണ് സാധാരണഗതിയിൽ ഇംപ്ലാന്റേഷൻ പരാജയപ്പെടുന്നത്, അതിനുള്ള റീസൺ എന്താണെന്നുള്ളത് നോക്കാം. സാധാരണഗതിയിൽ പറയുകയാണെങ്കിൽ സയൻറ്റിഫിക് ആയിട്ട് ഇന്നതാണ് കാരണമെന്ന് ഒരു കാരണം ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല, കാരണം പലതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. ഗർഭാശയ പാളിക്കുണ്ടാവുന്ന എന്തെങ്കിലും കേടുപാടുകൾ, അതുപോലെ തന്നെ ഭ്രൂണത്തിൻ്റെ ജനിതക വൈകല്യം, അതുപോലെ തന്നെ വളരെ നേർത്തമായിട്ടുള്ള എൻഡോമെട്രിയം, ഇതൊക്കെ ഇംപ്ലാന്റേഷൻ തകരാറിലാക്കാനായിട്ട് ഇംപ്ലാന്റേഷൻ സക്സസ്ഫുൾ ആവാതിരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട റീസണാണ്. ഒന്നെന്ന് പറയുന്നത് കഫീൻ അടങ്ങിയ ആഹാരം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങളധികം ചായ കുടിക്കുന്നവരാണെങ്കിൽ, കോഫി കുടിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ കഫീൻ അടങ്ങിയിരിക്കുന്ന മറ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾ വെട്ടിച്ചുരുക്കുക. ഞാൻ പറയുകയാണെങ്കിൽ അത് മാക്സിമം ഇല്ലാതാക്കുക എന്ന് തന്നെ ഞാൻ പറയും. ചായക്ക് പകരം നിങ്ങൾക്ക് ജ്യൂസ് ആക്കാം, ചായക്ക് പകരം നിങ്ങൾക്ക് നാരങ്ങ വെള്ളം കുടിക്കാം, മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് കുടിക്കാം, വെറും വെള്ളം വേണമെങ്കിൽ കുടിക്കാം. പക്ഷേ ചായയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, മോചനം നേടുക. അത് അധികമായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പറ്റുന്നില്ലെങ്കിൽ ക്രമേണ കുറച്ച് കൊണ്ടുവന്നിട്ട് അത് മാക്സിമം അങ്ങ് ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ ജീവിതശൈലി, മദ്യപാനം, അതുപോലെ തന്നെ നമ്മുടെ വ്യായാമം, അതേപോലെ തന്നെ നമുക്ക് PCOD, PCOS, എൻഡോമെട്രിയോസിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇംപ്ലാന്റേഷൻ കൃത്യമായിട്ട് നടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എഗ്ഗിന് ക്വാളിറ്റി ഉണ്ടാവില്ല. അങ്ങനെ എഗ്ഗിന് ക്വാളിറ്റി ഇല്ലയെന്നുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ഇംപ്ലാന്റേഷൻ നടന്നു കഴിഞ്ഞാലും അത് അലത്തി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ പ്രഗ്നൻസിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതശൈലിയിലൊക്കെ നല്ല രീതിയിലുള്ള മാറ്റം വരുത്തുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, അത്യാവശ്യം എന്ത് ചെയ്യുക, വ്യായാമങ്ങളൊക്കെ ചെയ്യുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് വേണം നമ്മൾ പ്രഗ്നൻസിക്ക് വേണ്ടി തയ്യാറെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ പ്രഗ്നൻസിയുടെ സാധ്യതയും സാധാരണഗതിയിൽ നിന്നും കുറേ അങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ മെയിനായിട്ടുള്ള പോയിന്റിലേക്ക് വരാം. അതായത് തുമ്മൽ, ജലദോഷം, അതുപോലെ തന്നെ ചുമ മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഇംപ്ലാന്റേഷനെ തടസ്സപ്പെടുത്തുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് തോന്നാറുണ്ട് നമ്മൾ ഭയങ്കര ആക്കത്തിൽ തുമ്മുമ്പോൾ അല്ലെങ്കിൽ ആക്കത്തിൽ ചുമയ്ക്കുമ്പോൾ നമ്മുടെ വയറിനൊരു കമ്പനം ഫീൽ ചെയ്യാറുണ്ട്. അത് നമ്മുടെ കുഞ്ഞിനെ അല്ലെങ്കിൽ നമ്മുടെ ഇംപ്ലാന്റേഷനെ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തുമ്മൽ വന്നാലോ അതുപോലെ തന്നെ ജലദോഷം വന്നാലോ ചുമ വന്നാലോ ഇംപ്ലാന്റേഷനെ ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇംപ്ലാന്റേഷന് തയ്യാറെടുക്കുന്ന സമയത്തോ ഇംപ്ലാന്റേഷൻ സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ എയർലി പ്രഗ്നൻസിയുടെ സിംറ്റംസ് ഒക്കെ കാണിച്ചതിന് ശേഷമോ നിങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള അസുഖങ്ങളൊക്കെ വന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അത് എന്തില്ല, അബോർഷൻ ആവുമെന്നോ അല്ലെങ്കിൽ ഇംപ്ലാന്റേഷൻ ഫെയിൽ ആവുമെന്നോ ഒന്നും ചിന്തിക്കേണ്ട. അങ്ങനെയുള്ള ഒരു സാധ്യതയും ഇല്ല. നമുക്ക് അങ്ങനെ വന്നാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യമേ തന്നെ നമ്മൾ വരാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. മാക്സിമം നമുക്ക് വരാതെ നോക്കുക. ഇനിയിപ്പോൾ വന്നു പോയി കഴിഞ്ഞാൽ ഉടനടി തന്നെ നമ്മളുടെ ഗൈനിക്കിനെ കാണുക. നിങ്ങൾ ഏത് ഡോക്ടറെ ആണോ കാണാനായിട്ട് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന് തന്നെ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക. സ്വയമായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, മരുന്നൊന്നും എടുക്കരുത്. സാധാരണഗതിയിൽ നമുക്ക് പനിയൊക്കെ വന്നാൽ നമ്മൾ ഡോക്ടറെ കാണാണ്ട് തന്നെ ആദ്യമേ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പാരസെറ്റാമോളോ അല്ലെങ്കിൽ തുമ്മലിൻ്റെ എന്തെങ്കിലും മരുന്നൊക്കെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് നമ്മൾ കഴിക്കും. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പാടെ ഒഴിവാക്കുക. നമ്മൾ ആരെയാണോ കാണുന്നത് നമ്മളുടെ ഡോക്ടറെ കണ്ടിട്ട് നമ്മുടെ ഡോക്ടറോട് പറഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്ന്, ഡോസ് ചിലപ്പോൾ കുറഞ്ഞ ഡോസ് ആയിരിക്കാം, അങ്ങനെയുള്ള മരുന്ന് കഴിക്കുക. കാരണം ഈ പാരസെറ്റാമോൾ ആണെങ്കിലും മറ്റ് ആൻറ്റിബയോട്ടിക്കുകളൊക്കെ ആണെങ്കിലും അത് കുഞ്ഞിനെ ചിലപ്പോൾ ദോഷമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡോക്ടറിന് അറിയാം ഏത് തരത്തിലുള്ള
ആൻറ്റിബയോട്ടിക് നിങ്ങൾക്ക് തരണം എന്നുള്ളത്. അപ്പോൾ അത് മാത്രം നിങ്ങൾ സ്വീകരിക്കാൻ നോക്കുക. നിങ്ങൾ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാത്തവരാണെങ്കിൽ, നിങ്ങൾ പ്രഗ്നൻസിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് എങ്കിലും സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങുന്നു എങ്കിലും, നിങ്ങൾ ഏത് ഡോക്ടറെയാണോ കാണാൻ പോകുന്നത് ആ ഡോക്ടറോട് കാര്യങ്ങൾ പറയുക. എനിക്കിങ്ങനെ പ്രഗ്നൻസിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ സിംറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുക. അപ്പോൾ അവർ അതനുസരിച്ചുള്ള മരുന്നേ നിങ്ങൾക്ക് തരുള്ളൂ. പിന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഹോം റെമഡീസൊക്കെ എടുത്തിട്ട് ആവി കൊണ്ട്, അതുപോലെ തന്നെ ചൂടുവെള്ളമൊക്കെ കുടിച്ച്, അതുപോലെ തന്നെ ഉള്ളി കഴിക്കുന്നത് നമുക്ക് ചുമ മാറാനായിട്ട്, കംപ്ലീറ്റ് ആയിട്ട് മാറാനായിട്ട് നമ്മളെ സഹായിക്കും. ഉള്ളി, ചുവന്നുള്ളി വെറുതെ കഴിക്കുന്നത്, കുരുമുളകും വെറുതെ കഴിക്കുന്നത് നല്ലതാണ്. ഉള്ളിയും അതുപോലെ തന്നെ നാരങ്ങ നീരും കൽക്കണ്ടവും കൂടെ ചേർത്ത് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇതൊക്കെ നമുക്ക് സാധാരണ നമ്മളൊക്കെ ചെയ്യുന്ന ഹോം റെമഡീസാണ്. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ചെയ്യാനായിട്ട് നോക്കുക, പ്രത്യേകം നോക്കുക. നമ്മൾ സ്വയം ഒന്നിനും മരുന്നുകൾ വാങ്ങി കഴിക്കാതിരിക്കുക. അതായത് കഴിഞ്ഞ തവണ എനിക്ക് പനി വന്നപ്പോൾ ഞാൻ ഈ മരുന്നാണ് കഴിച്ചതെന്ന് വിചാരിച്ചിട്ട് ആ ഡോസ് മരുന്ന് മേടിച്ച് കഴിക്കണ്ട. കാരണം നിങ്ങളുടെ സിറ്റുവേഷൻ മാറുകയല്ലേ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഏത് മരുന്ന് കഴിക്കണം എന്നുള്ളത് ഡോക്ടർ തീരുമാനിക്കട്ടെ, അത് കഴിച്ചാൽ മതിയാവും. അത്രയും കാര്യം മാത്രം നോക്കിയാൽ മതി. അല്ലാതെ ചുമ, പനി, തുമ്മൽ ഇത് ഭയങ്കര കൂടിയാൽ പോലും അത് ഇംപ്ലാന്റേഷനെ ബാധിക്കുകയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ താങ്ക് യു.